കോഴിക്കോട് പഴയ കാലത്തെ കറിയാണ് ഉണ്ടാക്കുന്നത്. 1/2 കിലോ ഇറച്ചി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലി വറുത്ത് പൊടിച്ചെടുത്തത്, 1 സ്പൂൺ ഉപ്പ്, 2 സവോള അരിഞ്ഞു വെച്ചത്, പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി എല്ലാം കൂടി ഇറച്ചിയിലിട്ട് ഇളക്കിയെടുക്കാം. ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തത്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. തേങ്ങ വറുത്തെടുക്കാനുള്ളത് ചേർക്കേണ്ടത്: തേങ്ങ ചിരവിയെടുത്തത്, 1/2 സ്പൂൺ പെരിഞ്ചീരകം, 4 മണി കുരുമുളക്, ഒരു ഏലക്ക, പട്ട, ഒരു പട്ട കറിവേപ്പില, ഗ്രാമ്പു 2 എണ്ണം എല്ലാം കൂടി ഒന്ന് ചുവകെ വറുത്തെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുഴച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. 1 കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് നേരം 10 മിനിറ്റ് വേവിച്ചെടുക്കാം. എടുത്ത് വച്ചിരിക്കുന്ന തേങ്ങ ചിരവിയത് വറുത്തെടുക്കാം. തേങ്ങ ബ്രൗൺ നിറമായി നല്ലവണ്ണം അരച്ചെടുക്കാം. തേങ്ങ വറുത്ത് കഴിഞ്ഞ് നല്ലവണ്ണം കല്ലിൽ അരച്ചെടുക്കാം. കറി ഒരുവിധം വേവായി. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. കോഴിക്കോട്ടുകാരുടെ പഴയകാല കറി റെഡിയായി. 1 മിനിറ്റ് തിളപ്പിക്കാം. ഇറക്കുന്നതിന് മുമ്പ് 1/4 സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം.
ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും വറവ് ചെയ്ത് കൊടുക്കാം. കോഴിക്കോട്ടുകാരുടെ പഴയകാല ചിക്കൻ കറി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ.